പെട്ടെന്ന് എങ്ങനെ ഒരു ആവോലി ഫ്രൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് ആവോലി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ പുരട്ടണം. അതിനായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇനി ഈ അരച്ച് വെച്ച മസാലക്കൂട്ട് നമ്മൾ മീനിലേക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. മുഴുവൻ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ ചൂടാകാൻ വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമ്മുടെ ആവോലി ഫ്രൈ റെഡിയായി കഴിഞ്ഞു. രുചികരമായ ആവോലി ഫ്രൈ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.